സദസ്സിലും സംബന്ധിക്കുന്ന അഭിവന്ദ്യരായ പൊതുകാര്യ പ്രസക്തരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ചില വെല്ലുവിളികളെക്കുറിച്ച് മനസ്സിനകത്ത് യഥാർത്ഥത്തിലുള്ള ആകുലതകളുള്ള ഒരുപറ്റം പ്രബുദ്ധ പൗരന്മാരെയാണ് ഞാനിവിടെ എനിക്ക് മുമ്പിൽ കാണുന്നത്. ഇത്തരമൊരു കൂട്ടായ്മ എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബഹുജന സെമിനാറിന് ഇവിടെ മുൻകൈയെടുത്ത കേരളത്തിലെ വിവിധ മുസ്ലിം സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിക്ക്, ഇതിൻ്റെ സംഘാടകർക്ക്, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അഭിവാദ്യങ്ങൾ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ധ്രുവീകരണ അജണ്ടയുടെ കാണാപ്പുറങ്ങൾ എന്നാണ് ഈ വിഷയത്തിന് നിങ്ങൾ നൽകിയ തലക്കെട്ട്. ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു മനസ്സിലാക്കലാണത്, ഒരു തിരിച്ചറിവാണത്. കാരണം അടിസ്ഥാനപരമായി ഇന്ന് ഏകീകൃത സിവിൽ കോഡ് എന്ന വിഷയം ഉയർത്തിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ സർക്കാർ ആഗ്രഹിക്കുന്നത് ഒരു സിവിൽ കോഡ് അത്തരത്തിൽ പരിഷ്കരിക്കാനുള്ള നീക്കം പോലുമാണോ എന്ന സംശയം നമ്മുടെ മുമ്പിലുണ്ട്. ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകരുടെ ബൂത്ത് തല നേതാക്കന്മാരുടെ ഒരു യോഗത്തിൽ വെച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് സമീപകാലത്ത്. അതിനുശേഷം കേന്ദ്രത്തിലെ നിയമ മന്ത്രാലയം ലോ കമ്മീഷനോട് ഇതിനെക്കുറിച്ച് പുതിയ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. പക്ഷേ നിരവധി പേർ ഈ വേദിയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ സുചിന്തിതമായ അക്കാദമിക്കായിട്ടുള്ള പഠനത്തിന് ശേഷമുള്ള ഒരു റിപ്പോർട്ട് ഇതേ ലോ കമ്മീഷൻ, ഇതിൻ്റെ തൊട്ട് മുൻപത്തെ ലോ കമ്മീഷൻ 2018 തന്നെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്താനുള്ള സാഹചര്യം ഈ ചുരുങ്ങിയ നാളുകൾക്കിടയിൽ ഈ രാജ്യത്തുണ്ടായോ എന്ന് ചോദിച്ചാൽ, അങ്ങനെയുണ്ടായ മാറ്റം സാഹചര്യം രാഷ്ട്രീയമായ സാഹചര്യം മാത്രമാണ്. അവിടെയാണ് ഈ തലക്കെട്ട് പ്രസക്തമാവുന്നത്. കാരണം നമ്മൾ വളരെ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്, ഇതൊരു പോളറൈസിങ് അജണ്ടയാണ്. അതോടൊപ്പം ഇതൊരു ഡൈവേർഷണറി ടാക്റ്റിക്കിൻ്റെ ഭാഗം കൂടിയാണ്. ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങൾ ആണ് നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഈ കാലഘട്ടത്തിൽ ചർച്ചയായി ഉയരുന്നത് എങ്കിൽ, വിലക്കയറ്റമാണ്, തൊഴിലില്ലായ്മയാണ്, രാജ്യത്തിൻ്റെ അതിർത്തികൾ പോലും സുരക്ഷിതമല്ലാത്ത സാഹചര്യമാണ്, 40% ഓരോ പ്രോജക്റ്റിലും കമ്മീഷൻ വാങ്ങുന്ന തരത്തിലുള്ള അഴിമതികളാണ് ചർച്ചയാവുന്നത് എങ്കിൽ, ആ ചർച്ച എവിടേക്കാണ് നയിക്കുക എന്നതിൻ്റെ ഉത്തരമാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കർണാടകം എന്ന് പറയുന്ന നമ്മുടെ അയൽ സംസ്ഥാനം തന്നത്. അതിൽ നിന്ന് കരകയറാനുള്ള ബി ജെ പിയുടെ വിഭജന തന്ത്രമാണ്, വഴിതിരിക്കൽ നാടകമാണ് ഏകീകൃത സിവിൽ കോഡ് അടക്കമുള്ള പുതിയ ആവനാഴിയിലെ അസ്ത്രങ്ങൾ പുറത്തേക്കെടുക്കുന്നതിലേക്ക് അവരെ നയിച്ചത് എന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയായിട്ടാണ്. അതിനെ പ്രതിരോധിക്കാൻ നമ്മളിതാ ഇതുപോലെ ഒന്നിച്ച് നിൽക്കും എന്ന പ്രഖ്യാപനവുമായി ഈ നാട്ടിലെ യഥാർത്ഥ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് വരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വളരെ കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണുള്ളത്, വളരെ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്. ഒരുപക്ഷേ കോൺഗ്രസ്സിന് ഇക്കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല എന്ന നിലയിലുള്ള ഒരു തെറ്റായ വാദം ബോധപൂർവം ചില ആളുകൾ ഈ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് വളരെ തുടക്കം തൊട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വണ്ണം ഞങ്ങളുടെ ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ അഭിപ്രായം പ്രഖ്യാപിച്ചത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോ കമ്മീഷൻ്റെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടിനെ പങ്കുവച്ചുകൊണ്ടാണ്. ജൂൺ 15 തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജയറാം രമേശ് ഈ വിഷയത്തിൽ നടത്തിയ കൃത്യമായിട്ടുള്ള പ്രതികരണം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം കോട്ട് ചെയ്തത് ഈ ലോ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ നിന്നാണ്. ആ ലോ കമ്മീഷൻ റിപ്പോർട്ട് വളരെ കൃത്യമായി പറയുന്നു, This commission has therefore dealt with the laws that are discriminatory rather than providing a uniform civil code
which is neither necessary nor desirable at this stage. Adu avashyamillathadana, abhigamyamallathadana, aprayogikamana. ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർത്തുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി മാത്രമാണ്. ഈ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താനുള്ള ഒരു സാഹചര്യവും ഇന്ത്യയിൽ ഇന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ഓരോ വേദിയിലും, ഇതുമായി ബന്ധപ്പെട്ട പാർലമെൻ്ററി കമ്മിറ്റിക്കകത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ വിവേക് തൻഖ വളരെ കൃത്യമായ നിലപാട് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന ഈ വിഷയത്തെ റീഓപ്പൺ ചെയ്യുന്നതിനെതിരെ സ്വീകരിച്ചത് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാർലമെൻറ്റിനകത്തും ആവശ്യമായി വരുന്ന പക്ഷം ഈ നാടിൻ്റെ തെരുവുകളിലും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെയും പ്രതികരണങ്ങളുടെയും ഇന്ത്യയുടെ ബഹുസ്വരത എന്ന ആശയത്തിൻ്റെ പ്രതിരോധത്തിനായും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അധികം ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ലെഗസി പിൻപറ്റുന്ന ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാനിതിനെ നോക്കിക്കാണുന്നത്, ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്, ഇന്ത്യയുടെ ദേശീയത സങ്കല്പമായി ചേർത്ത് വെച്ചുകൊണ്ടാണ്. ഇന്ത്യയുടെ ദേശീയത ഏകശിലാത്മകമായ ഒരു ദേശീയതയായിരിക്കണം എന്നുള്ളതാണ് എന്നും സംഘപരിവാർ ആഗ്രഹിച്ചത്. ഒരു രാഷ്ട്രം, ഒരു സംസ്കാരം, ഒരു മതം വന്ന് വന്ന് ഒരു സംഘടന, ഒരു പനോന്നത നേതാവ് എന്ന അവസ്ഥയിലേക്ക് വരെ അവർ ഏകീകരണത്തിനായി വാദിക്കുമ്പോൾ, ആ നിലയിൽ ഏകശിലാത്മകമായ ഒരു ദേശീയതാ സങ്കല്പം അവർ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം നിലകൊണ്ടത് അതിൻ്റെ നേർവിപരീതമായ ബഹുസ്വര ദേശീയത എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി തിരിഞ്ഞു നോക്കാൻ സാധിക്കും. ആ ദേശീയതാ സങ്കല്പം ഇവിടെ രൂപപ്പെട്ടത് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിലൂടെയാണ്, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തോടൊപ്പമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏഴയലത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന ആളുകൾ ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയുമായി കടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് യഥാർത്ഥ രാജ്യസ്നേഹികളുടെ മുഴുവൻ ഉത്തരവാദിത്തമാണ് എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങളെയൊക്കെ ഓരോ സമൂഹങ്ങളും വളരെ പോസിറ്റീവായി നോക്കിക്കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അടിച്ചേൽപ്പിക്കപ്പെട്ടതായിരുന്നില്ല, ഏകീകരണ സ്വഭാവത്തോടുകൂടി ഉണ്ടാക്കപ്പെട്ടതായിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന വാക്ക് പോലും അപ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായ സുശീൽ മോദി അടക്കം കേന്ദ്രമന്ത്രിമാരടക്കം നിരവധി മുഖ്യമന്ത്രിമാരടക്കം കൃത്യമായി പറഞ്ഞിരിക്കുന്നു ഇതങ്ങനെ ഒരു ഏകീകൃത സിവിൽ കോഡ് ആയിരിക്കില്ല. ഇന്ത്യക്ക് മുഴുവൻ ബാധകമായ 142 കോടി ജനങ്ങൾക്കും ബാധകമായ ഒരു സിവിൽ കോഡ് ഇതായിരിക്കില്ല. ഗോത്രവിഭാഗങ്ങളെ മാറ്റുന്നു, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെ മാറ്റുന്നു, ഗോവയെ മാറ്റുന്നു. അടിസ്ഥാനപരമായി സംഘപരിവാറിൻ്റെ മനസ്സിലിരുപ്പ് പുറത്തു വരികയാണ്. ഏകീകൃത സിവിൽ കോഡ് എന്ന പേരിട്ടുകൊണ്ട് ഒരു മുസ്ലിം വിരുദ്ധ സിവിൽ കോഡിനാണ് അവർ ശ്രമിക്കുന്നത് എങ്കിൽ അതിനെ അനുവദിക്കില്ല എന്ന് തന്നെ അടിവരയിട്ട് നമുക്ക് പ്രഖ്യാപിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സിവിൽ നിയമങ്ങളുടെ പരിഷ്കാരം, കാലാനുസൃതമായ മാറ്റം, പുരോഗമനപരമായ ചുവടുവെപ്പ് എന്നിങ്ങനെയുള്ള വാദങ്ങളുടെ പോലും ചതിക്കുഴിയിൽ വീണുപോകാതിരിക്കുക എന്നുള്ള ഒരു വിവേകം കൂടി നമുക്ക് കൈവരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അങ്ങനെ തുടങ്ങി എവിടേക്കാണ് എത്തിക്കേണ്ടത് എന്ന് അവർക്ക് അറിയാം. ഇതതിൻ്റെ സമയമല്ല, ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. വിലക്കയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമാണ്, തൊഴിലില്ലായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമാണ്, ഇന്ത്യയുടെ ഐക്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമാണ്, ബഹിഷ്കരണത്തിൻ്റെയും പുറന്തള്ളലിൻ്റെയും രാഷ്ട്രീയത്തെ പുറത്തു നിർത്തേണ്ട ഒരു സമയമാണ്. ആ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ ഒരറ്റത്തു നിന്ന് കന്യാകുമാരിയുടെ മണൽത്തിട്ടയിൽ നിന്ന് തുടങ്ങി 3,570 കിലോമീറ്ററുകൾ കാൽനടയായി ഇന്ത്യയുടെ തെരുവുകളിലൂടെ മാത്രമല്ല 142 കോടി ജനങ്ങളുടെ ഹൃദയത്തിലൂടെ നടന്നു നീങ്ങി കശ്മീരിൻ്റെ മലമടക്കുകൾക്ക് താഴ്വരയിലെ മനോഹര താഴ്വാരത്ത് നിന്നുകൊണ്ട് വെറുപ്പിൻ്റെ ഈ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കൊച്ചു കൊച്ചു പെട്ടിക്കടകളെങ്കിലും തുറക്കുക എന്നുള്ളതാണ് നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും സാർത്ഥകമായ രാഷ്ട്രീയ നിയോഗമെന്ന് ഒരു മനുഷ്യൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ആ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ, ആ ചിന്തയിലേക്ക് 21 രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട്
ഇന്ത്യ എന്ന് പറയുന്ന വാക്കിന് ഒരു പുതിയ നിർവചനം സൃഷ്ടിച്ചിരിക്കുന്ന ഈ കാലത്ത് നമുക്ക് ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ ഏകീകൃത തിരുവിൽ കോഡ് നടപ്പാക്കപ്പെടാതിരിക്കാനുള്ള ഒരേ ഒരു മാർഗം 2024 നരേന്ദ്രമോദി താഴെ ഇറങ്ങുക എന്നത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം, അതിനുവേണ്ടി നമുക്ക് പോരാടാം. ആ പോരാട്ടത്തിൽ എൻ്റെ പ്രസ്ഥാനം ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലുണ്ടാവും. കഴിഞ്ഞ 138 വർഷത്തേതെന്നപോലെ ഇന്നും ഉണ്ടാകും, നാളെയും ഉണ്ടാകും എന്ന് അഭിമാനപൂർവ്വം ഈ സദസ്സിന് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ജയ് ഹിന്ദ്.